സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. ഇന്ന് രണ്ട് ആഴികളുടെ നടുവിൽ അടിഞ്ഞിരിക്കുന്ന ഒരു ജീവിത തുടിപ്പ് പോലെയാണ് സങ്കീർത്തനം 26. ഒരു തീയാഴിയുടെയും തിരയാഴിയുടെയും ഉൽപ്പത്തി 19 15 മുതൽ 29 വരെ സോദോം ഗോമോറോ ദേശങ്ങളുടെ മേലെ വീഴുന്ന തീപ്രളയം. അതുതന്നെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. നോഹിൻ്റെ കഥയിൽ പ്രളയത്തെ സൂചിപ്പിക്കുന്ന വാക്ക് തന്നെ. പിന്നെ സുവിശേഷം മത്തായി 8:23 മുതൽ പ്രക്ഷുബ്ധമായ ഒരു കടലിൽ ആടിയുലയുന്ന തോണി, അതിൻ്റെ അമരത്തുറങ്ങുന്ന നാഥൻ. സങ്കീർത്തനം 26 തൊട്ട് മുൻപ് സങ്കീർത്തനം 25 രണ്ട് കാര്യങ്ങളാണ് പ്രാർത്ഥിച്ചത്. ഒന്ന്, ദൈവമേ അങ്ങയുടെ വഴികൾ എന്നെ പഠിപ്പിക്കണമേ എന്ന്. രണ്ട്, ആ വഴിയിൽ ഞാൻ ഇടരുമ്പോൾ എന്നെ കരുണയോടെ തുണയ്ക്കണമേ എന്നും. ഈ വഴി വെളിച്ചത്തിൽ ഒരു ആത്മപരിശോധന നടത്തുകയാണ് സങ്കീർത്തനം 26, ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് പോലെ. വളരെ സത്യസന്ധമായിട്ടാണ് സങ്കീർത്തകൻ തന്നെ തന്നെ വിലയിരുത്തുന്നത്. ഫിലിപ്പിയർ 3:13 മുതൽ ഓർമ്മിപ്പിക്കും പോലെ, ഞാൻ ഇനിയും പൂർണ്ണത നേടിയെന്നല്ല, എങ്കിലും ഞാൻ ഈ വഴിയിൽ മുന്നേറുകയാണ് എന്ന മട്ടിൽ. ഓരോ ചുവടിലും ദൈവകരുണ വളരെ ആവശ്യമുള്ളവനാണ് താൻ എന്ന തിരിച്ചറിവ് ഇവിടെ സമ്പുഷ്ടമാവുകയാണ്. ദൈവമേ എന്നെ പരിശോധിച്ചറിയണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് ക്രിയാപദങ്ങൾ ഈ സങ്കീർത്തനം ഉപയോഗിക്കുന്നുണ്ട്. ബാഹാൻ, ഗുണനിലവാരങ്ങളെ പരിശോധിച്ചറിയുക എന്നാണ് അർത്ഥം. അതിന് തുല്യമായ ഗ്രീക്ക് പദമുണ്ട് ഡൊക്കീമേ. കാര്യക്ഷമത, ക്യാരക്ടർ, ദൃഢത എന്നിവയെ പരിശോധിച്ചറിയുന്നതിനെ സൂചിപ്പിക്കുന്ന പദമാണത്. സഹനം ക്ഷമയെയും, ക്ഷമ ഈ ദൃഢതയെയും, ഈ ദൃഢത പ്രത്യാശയും ഉളവാക്കുന്നുവെന്ന് ശ്ലീഹ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. റോമർ 5:3-5 വരെ. രണ്ടാമതായി, ഷറാഫ് എന്ന വാക്ക് അഗ്നിമയമായ പരീക്ഷണത്തെ കുറിക്കുന്ന വാക്കാണത്. തീ പോലെ ഒരു വാക്ക്, അത് ശുദ്ധീകരിക്കുന്ന അഗ്നിയാണ്. അങ്ങനെ ദൈവത്തിലേക്ക് തിരിയുന്ന അനുതാപിയുടെ ഹൃദയം അവൻ്റെ കരുണയിലാണ് അഭയം തേടുന്നത്. ഇന്ന് നാഥൻ കൊടുങ്കാറ്റിനെ ശമിപ്പിക്കുമ്പോൾ, അലയാഴിയെ അടക്കുമ്പോൾ, അത് കേവലം ഒരു ഭൗതിക അടയാളമായിട്ടല്ല നാം കാണേണ്ടത്. ജി ബോങ്മാൻ എന്ന പണ്ഡിതൻ അഭിപ്രായപ്പെടുന്നതോർത്താൽ അതൊരു കെരിക്മാറ്റിക് പാരഡൈം ഓഫ് ദി ഡേഞ്ചർ ആൻഡ് ഗ്ലോറി ഓഫ് ഡിസൈപ്പിൾഷിപ്പ് എന്നാണ്. അതായത്, ശിഷ്യത്വം ഉൾക്കൊള്ളുന്ന അപകടങ്ങളുടെയും അതേസമയം മഹത്വത്തിൻ്റെയും ഒരു പ്രഘോഷണമാണ് ഈ മാതൃകയെന്ന്. ഈ പാഠഭാഗത്ത് കാണുന്ന 3 വാക്കുകളെ നമുക്ക് പരിശോധിക്കാം. 1, ഒളിഗോ പിസ്റ്റോസ്, അല്പവിശ്വാസി. ഇന്നലെ തോമാസ് ശ്ലീഹായോട് നാഥൻ പറഞ്ഞത് നീ പിസ്റ്റോസ്, വിശ്വാസിയായിരിക്കുക എന്നാണല്ലോ. കർത്താവ്, കൂരിയോസ്. പിന്നെ ഭൂമി ഉലകം, സെയ്സ്മോസ്. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നതല്ലാതെ വിശ്വാസ ദൃഢത പ്രകടമാക്കാത്ത ഒരു തലമുറയോടാണ് നാഥൻ ഇതൊക്കെ സംസാരിക്കുന്നത്. അന്നുമിന്നും എൻ്റെ കർത്താവേ അങ്ങാണ് എൻ്റെ ദൈവം എന്ന് തോമാസ് ശ്ലീഹ പറഞ്ഞതിൻ്റെ ആ ബലിഷ്ഠത നമ്മുടെ വിശ്വാസ സമഗ്രതയ്ക്ക് ഇല്ലാതെയാകുന്നു. മത്തായി 7:21. സീസ്മോസ് എന്ന കുലുക്കം നാഥൻ ശിഷ്യത്വത്തിൻ്റെ വിശ്വാസ ദൃഢതയുമായി ബന്ധപ്പെടുത്തി തന്നെയാണ് മറ്റൊരിക്കൽ പ്രയോഗിച്ചിട്ടുള്ളത്. മണൽപ്പുറത്തും പാറപ്പുറത്തും പണിത വീടുകളുടെ ഉപമയിൽ അവിടെ ആഞ്ഞടിച്ച പ്രകമ്പനമാണ് സീസ്മോസ്. ശിഷ്യത്വം ആവശ്യപ്പെടുന്ന വിശ്വാസത്തിൻ്റെ കനപ്പെട്ട ചൂടേറിയ പരീക്ഷണങ്ങളാണ് ഈ ആഴിപ്പരപ്പിൽ ജീവിത തിരയിൽ ഉയരുന്നത്. സങ്കീർത്തകൻ പ്രാർത്ഥിച്ചതുപോലെ ഒരു അഗ്നി പരീക്ഷ, സെറാഫ്, ഒരു തീക്കളി, അതാണ് ഇന്ന് സോദോം ഗോമോറ അഭിമുഖീകരിക്കുന്നത്. ഈ നഗരങ്ങളുടെ തിന്മ എന്നത് ലൈംഗിക അരാജകത്വം മാത്രമായിരുന്നില്ല, അതിനേക്കാളേറെ തികഞ്ഞ അനീതികളും മനുഷ്യാവകാശ ധ്വംസനങ്ങളുമായിരുന്നുവെന്ന് പ്രവാചകന്മാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഏഷ്യ 1:10-3:9, ജെറമ്യ 23:14, എസക്കിയൽ 16:49. അബ്രഹാം ദൈവത്തിന് നൽകുന്ന ആതിഥേയത്വം 10:18 സമാന്തരമായിട്ടാണ് 10:19 ലോത്തിൻ്റെ ആതിഥേയത്വം വിവരിക്കുന്നത്. എന്നാൽ ലോത്ത് അകമഴിഞ്ഞല്ല ഒന്നും പകരുന്നത്. അബ്രഹാമിൻ്റെ പ്രാർത്ഥനയുടെ ബലം ഒന്നുകൊണ്ട് മാത്രമാണ് അവൻ ദൈവകരുണയെ പ്രാപിക്കുന്നതെന്ന് കരുതേണ്ടിയിരിക്കുന്നു. ലോത്തിൻ്റെ ഭാര്യ പിന്തിരിഞ്ഞു നോക്കുന്നുണ്ട്, ലുക്ക്ഡ് ബാക്ക്. തൊട്ടടുത്ത വാക്യങ്ങളിൽ പറയുകയാണ് അബ്രഹാമിനെക്കുറിച്ച് അവൻ മുന്നോട്ട് നോക്കിയെന്ന്, ലുക്ക്ഡ് ഔട്ട്. ഒന്ന് നിരാശയുടെ കണ്ണും മറ്റേത് പ്രത്യാശയുടെ കണ്ണുമാണ്. ഇന്ന് സങ്കീർത്തകൻ പറയും പോലെ, ദൈവമേ അങ്ങയുടെ കാരുണ്യം സദാ എൻ്റെ കൺമുൻപിലുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് കണ്ണടർത്തി മാറ്റാം, അല്ലെങ്കിൽ പ്രത്യാശയോടെ അതിലേക്ക് എന്നും ഉറ്റുനോക്കിക്കൊണ്ടേയിരിക്കാം ആ കാരുണ്യം നുകരാനായി. അതിലുമേറെ കാണാതെ തന്നെ വിശ്വസിക്കുന്നവരും ദൈവത്തിൽ അഭയം തേടുന്നവരുമാണ് ഏറെ ഭാഗ്യവാന്മാർ. Thank you.